പൗരത്വ ഭേദഗതി നിയമം പാസായി അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുകയും ചെയ്തു രാജ്യത്ത് ഉടനീളം സിഎഎനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തിന്റെ പുറത്തും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇപ്പോൾ ആക്കം കൂടിയിരിക്കുകയാണ് എന്താണ് സിഎഎ അത് മുസ്ലിങ്ങളെ എങ്ങനെ ബാധിക്കും അങ്ങനെ ബാധിക്കയില്ലേ ഇത്രയും വലിയ വിവാദവും കാര്യങ്ങളും ഉണ്ടാവാനുള്ള കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് പൗരത്വ നിയമത്തെക്കുറിച്ചും പൗരത്വ നിയമ ഭേദഗതി കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ ഭരണഘടന പറയുന്നുണ്ട് ഈ ഭരണഘടന 1955 ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് 2009 ഡിസംബർ മാസം 10 തീയതി ലോക്സഭയിൽ ബിജെപി പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രമേയം അവതരിപ്പിക്കുന്നു പ്രമേയം പാസാക്കുന്നു അതിന് തുടർച്ചയായ രീതിയിൽ പിറ്റേ ദിവസം അതായത് ഡിസംബർ മാസം 11 തീയതി രാജ്യസഭയിൽ പ്രമേയം അവതരിപ്പിക്കുന്നു പാസാക്കുന്നു അടുത്ത ദിവസം 13 തീയതി അത് രാഷ്ട്രപതിയിൽ എത്തുന്നു രാഷ്ട്രപതി അത് ഒപ്പിട്ടുകൊണ്ട് അത് നിയമമാകുന്നു അതോടുകൂടി അതിന്റെ ഏറ്റവും പ്രധാനപരമായിരിക്കുന്ന ഘട്ടം അവസാനിച്ചു അപ്പോൾ ഇത് അവസാനിച്ചതിന് ശേഷം പിന്നെ അതുമായി ബന്ധപ്പെട്ട് കോടതിയും കേസുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ അതിന്റെ തുടർച്ചയായിട്ട് ഉണ്ടായിട്ടുണ്ട് അതിന്റെ കാര്യ വിശദീകരണങ്ങൾ എന്താണ് പറയുന്നത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ 2014 ഡിസംബർ 31 മുൻപ് രാജ്യത്തുണ്ടെങ്കിൽ അങ്ങനെ രാജ്യത്തുള്ള വ്യക്തികൾ 6 വർഷം രാജ്യത്ത് നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം നൽകാൻ ഭേദഗതി ചെയ്യുന്നതാണ് സിഎഎ എന്ന് പറയുന്ന പൗരത്വ ഭേദഗതി നിയമ ബില്ല് അപ്പൊ പറയുന്നത് 2014 ഡിസംബർ 31 മുൻപ് ഈ 3 രാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് ആർക്കൊക്കെയാണ് ഇത് നൽകുക അത് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട് ഹിന്ദുക്കൾക്കുണ്ടാവും ക്രിസ്ത്യാനികൾക്കുണ്ടാവും സിഖുകാർക്കുണ്ടാവും ബുദ്ധ ജൈന പായ്സി മത വിശ്വാസികളായിരിക്കുന്ന ആളുകൾക്കുണ്ടാവും മുസ്ലിങ്ങൾ മാത്രമല്ല മുസ്ലിങ്ങളും ജൂത വിഭാഗവും മതമില്ലാത്തവരും ഇതിൽ നിന്ന് മാറി നിൽക്കും 3 വിഭാഗങ്ങൾ മുസ്ലിങ്ങൾ ജൂതന്മാർ മതമില്ലാത്തവർ മതാടിസ്ഥാനത്തിലുള്ള പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം ലോകത്ത് ഒരു രാജ്യത്തും മതാടിസ്ഥാനത്തിലുള്ള പൗരത്വ രൂപീകരണങ്ങളോ അല്ലെങ്കിൽ പൗരത്വ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഭേദഗതികളോ പ്രഖ്യാപനങ്ങളോ ഉണ്ടാവാറില്ല അതാണ് ഇവിടെ നടക്കുന്നത് മതപരമായിരിക്കുന്ന വിവേചനം ഇതിനിടയിൽ ഉണ്ടാവും എന്നാണ് മറ്റുള്ളവരുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അതിന് കാര്യങ്ങൾ ഉണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത് മുസ്ലിങ്ങൾ ഒഴികെ എന്ന് പറയുന്ന സമയത്താണ് ഇവിടെ വിഷയം വരുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല ജൂതന്മാരെ പരാമർശിച്ചിട്ടില്ല മതവിശ്വാസികളല്ലാത്തവരെയും പരാമർശിച്ചിട്ടില്ല ഈ 3 വിഭാഗത്തിന് കിട്ടില്ല അപ്പൊ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് ആ ഭാഗത്തിൽ നിന്ന് വന്ന മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പൗരത്വം ലഭിക്കാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ് അതിന് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി പ്രകാരം പറയുമ്പോൾ ഈ 3 രാജ്യങ്ങളിലും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളവരാണ് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഇടയിലുള്ള ന്യൂനപക്ഷ വിഭാഗമായിരിക്കുന്ന ക്രിസ്ത്യാനികള് ഹിന്ദുക്കള് ജൈനര് ബുദ്ധര് പോലെയുള്ള വിഭാഗങ്ങൾ എത്തുന്ന സമയത്ത് അവർക്ക് സംരക്ഷണം നൽകുക എന്നുള്ളതിന്റെ ഭരണഘടനാ ബാധ്യതയാണ് തങ്ങൾ നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നു അപ്പൊ അങ്ങനെ ആ സമയത്ത് അവിടുന്ന് മുസ്ലിങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷമുള്ള സമുദായത്തിന്റെ ഭാഗം എന്ന നിലക്ക് അവരെ പരിരക്ഷിക്കേണ്ട കാര്യം ഇല്ല എന്ന് നമ്മൾക്ക് ഇതിൽ നിന്ന് കൂട്ടി വായിക്കാൻ വേണ്ടി പറ്റുന്നതാണ് അപ്പൊ അവിടെ വിഷയം അങ്ങനെ തന്നെ അവസാനിക്കുന്നില്ല ഇത്തരം ആളുകൾക്ക് പൗരത്വം എന്ന് പറഞ്ഞാൽ ഭൂമി വാങ്ങാനും വിദ്യാഭ്യാസത്തിനും ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട സഹായ കാര്യങ്ങൾക്കൊക്കെ പൗരത്വം വളരെ പ്രധാനപ്പെട്ടതാണ് രാജ്യം വിട്ടു പോകണമെങ്കിലും പൗരത്വമാണ് പൗരത്വം ഉണ്ടെങ്കിൽ മാത്രമേ പാസ്പോർട്ട് കിട്ടൂ നമുക്കറിയാവുന്നതാണ് അപ്പൊ ഇവിടെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം മറഞ്ഞു കിടക്കുന്നത് മുസ്ലിങ്ങൾ അങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് ഇത്രയും രാജ്യങ്ങളിലൊക്കെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ രാജ്യത്തേക്ക് വന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട് ഈ മുസ്ലിങ്ങൾക്ക് ഈ പറയപ്പെട്ട കരാർ വ്യവസ്ഥ പ്രകാരം അല്ലെങ്കിൽ ഈ അമെൻഡ്മെന്റ് ആക്ട് പ്രകാരം പൗരത്വം നൽകുകയില്ല പൗരത്വം നൽകാതിരിക്കുന്ന സമയത്ത് എന്താ അവരുടെ അവസ്ഥ അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ് അപ്പൊ ഈ രാജ്യത്തും അവർ ആദ്യം ഉണ്ടായിരുന്ന രാജ്യത്തും പൗരത്വമില്ലാത്ത ഒരു വിഭാഗമായിട്ട് അത് മാറും കാരണം അവരിൽ നിന്ന് കുട്ടികൾ വീണ്ടുകൊണ്ട് ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് പൗരത്വം ഉണ്ടാവില്ലല്ലോ അങ്ങനെ ഇല്ലാതിരിക്കുന്ന അങ്ങനെ പൗരത്വം എവിടെയും കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് അവരെ കുറിച്ച് വലിയ രീതിയിലുള്ള ആശങ്കകൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളതും ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്
എന്ന് വെച്ചാൽ പാകിസ്ഥാനിലേക്ക് പോ ഒരാൾ അങ്ങോട്ട് ചെന്നാൽ നാ നിങ്ങൾ ഇങ്ങോട്ട് വരി എന്ന് പറഞ്ഞിട്ട് അവരെ സ്വീകരിക്കൊന്നുമില്ല. അവർ മാറ്റി നിർത്തും. ജാതീയപരമായിരിക്കുന്ന വിഷയ കാര്യങ്ങൾ ഇവിടെ പറയുന്ന പോലെ തന്നെ അത്രക്ക് ഗൗരവപരമായിരിക്കുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഒരാൾ വന്ന് ഈ പാകിസ്ഥാനിലേക്ക് വരികയാണ്, ഞങ്ങൾ പാകിസ്ഥാനിലാണ് ജീവിക്കാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ അംഗത്വം പൗരത്വം കൊടുക്കുന്നില്ല, അവർ ആട്ടിത്തെളിക്കും. അപ്പൊ അവർ അവിടെയും ഇവിടെയും ഇല്ലാതാവും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കോൺസെൻട്രേഷൻ ജയിൽ പോലെയുള്ള മരണം വരെ താമസിക്കേണ്ട പ്രത്യേകപരമായിരിക്കുന്ന ഒരു ജയിൽ സംവിധാനത്തിലേക്ക് ഇവരെ മാറ്റപ്പെടുന്നത്. അവിടാണ് ഇവിടുത്തെ വിഷയം. ഈ ജയിലിനെ സംബന്ധിച്ചിടത്തോളം ഈ ജയിലിന് ഒരു ശിഷ്ടകാലം മുഴുവനും എന്നുള്ളതാണ്. അതിന് പ്രത്യേകപരമായിരിക്കുന്ന ഒരു പരിധിയൊന്നുമില്ല. മരണം വരെ അവിടെ താമസിക്കുക എന്ന തരത്തിലേക്കാണ് കോൺസെൻട്രേഷൻ ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങുക. ആ വിഷയ കാര്യങ്ങളൊന്നും ഈ അമെൻഡ്മെന്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോടൊപ്പം പറഞ്ഞിട്ടില്ല. പക്ഷെ സാധാരണഗതിയിൽ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത് എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ വിഷയം ഉണ്ടാകുന്ന സമയത്ത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, മടക്കയാത്രയില്ല, രാജ്യത്ത് നിലനിൽക്കാൻ പറ്റില്ല. പൗരത്വവും പൗരത്വമില്ലായ്മയും രണ്ട് ഭാഗമായിട്ട് വേർതിരിയുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ പൗരന്മാർക്ക് പൗരത്വമില്ലെങ്കിൽ അംഗീകാരം കിട്ടില്ല എന്നുള്ളതും അവരെ മാറ്റി നിർത്തും എന്നുള്ളതും ഉറപ്പാണ്. അങ്ങനെ ആ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകും. പിന്നെ അതോടൊപ്പം വരുന്ന കാര്യം എന്ന് പറയുന്നത് തുല്യത എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, പൗര തുല്യ അവകാശം. ആ അവകാശത്തിന്റെ ലംഘനമാണ് ഈ വിഷയം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ കോടതി പോയത്. 20 ഹർജികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലുണ്ട്. ഇവിടെ കേരളത്തിൽ മുസ്ലിം ലീഗ് ഒക്കെ ഹർജി കൊടുത്തിട്ടുണ്ട്. ഈ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട സുന്നി വഖഫ് ബോർഡ്, അതേപോലെ തന്നെ ഡൽഹി വഖഫ് ബോർഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഹർജികൾ, അങ്ങനെ ഏകദേശം 20 ഹർജികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിലനിൽക്കുന്നു. ഇവിടെ പറയുന്ന പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഓരോരോ കാര്യം വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഈ പറയുന്നത് ബംഗ്ലാദേശ്, പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാൻ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ള ഒരു 3 രാജ്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ 3 രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലേക്ക് പൗരന്മാരെത്തിയത്, വേറെ ഏതൊക്കെ രാജ്യത്ത് എത്തിയിട്ടുണ്ട്? നേപ്പാളിൽ നിന്ന് വന്നിട്ടുണ്ട്, ഭൂട്ടാനിൽ നിന്നുണ്ട്, ശ്രീലങ്കയിൽ നിന്നുണ്ട്, മ്യാൻമാറിൽ നിന്നുണ്ട്. ഈ പറയപ്പെട്ട നേപ്പാള്, ഭൂട്ടാൻ, ശ്രീലങ്ക, മ്യാൻമാർ. ശ്രീലങ്കയെ കുറിച്ചൊക്കെ നമുക്കറിയാം, വല്ലാത്ത രീതിയിൽ തമിഴ് സ്വദേശികൾ പീഡിപ്പിക്കപ്പെടുന്ന, സിമ്മളാരെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക. അവിടെ നിന്ന് കൂടുവിട്ടുകാട്ട് പോകുന്ന ഒരുപാട് സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് അവിടെ വലിയ രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പിന്നെ ഒതുങ്ങിപ്പോയി, ഇല്ലാതായി. ഇപ്പോൾ വലിയ രീതിയിലുള്ള പീഡനം ഈ തമിഴ് സ്വദേശികൾ, തമിയർ അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. അപ്പൊ നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക, മ്യാൻമാർ, ഈ 4 രാജ്യങ്ങളും ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ഇവിടെ മുഴുവനും ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളാണ്. ഈ മേലെ പറയപ്പെട്ട പരിരക്ഷ എന്തുകൊണ്ട് അവർക്ക് കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വരുന്നു എന്നൊരു പ്രത്യേകത ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്ന ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പാഴ്സികളും ബുദ്ധരും പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് പൗരത്വം നൽകുക എന്നുള്ളത് നല്ല തീരുമാനമാണെങ്കിൽ, അതേപോലെ തന്നെ അതിർത്തി പങ്കിട്ടുകൊണ്ട് ജീവഭയത്താൽ ഓടി രക്ഷപ്പെട്ട മ്യാൻമാറിലെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഡൽഹി ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അവിടെ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളാണ്. നേപ്പാളിലെ ന്യൂനപക്ഷം മുസ്ലിമാണ്, ഭൂട്ടാനിൽ അങ്ങനെയാണ്, ശ്രീലങ്കയിൽ അങ്ങനെയാണ്, മ്യാൻമാറിൽ അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് പൗരത്വം നൽകണ്ടേ എന്നത് ഇതിൽ വിശദീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയ പോരായ്മയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ 14 പ്രകാരം, ആർട്ടിക്കിൾ 14 ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ പൗരത്വ തുല്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, പൗരാവകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ലംഘനമാണ് ഇപ്പം നടക്കുന്നത് എന്ന തരത്തിലേക്കാണ് ഈ വിഷയങ്ങൾ പോകുന്നത്. പിന്നെ ചില സംസ്ഥാനത്തിന് ഇത് ബാധകമല്ല എന്ന തരത്തിലുള്ള വിഷയം ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തിലെ ചില ഗോത്ര ഭാഗങ്ങളെ ഈ വിഷയത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് ഇതിന്റെ പരാമർശം. അപ്പോൾ ഗോത്രവർഗ്ഗങ്ങളെ ഒഴിവാക്കിയിട്ട് അവർക്ക് ബാധകമല്ലാത്ത രീതിയിലാണ് ഇതിന്റെ സംവിധാനങ്ങൾ വന്നത്. അതിൽ ത്രിപുര, മിസോറാം, ആസാം, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളെ, മലയോര മേഖലകളെ ഇത് ബാധിക്കാത്ത രീതിയിൽ, അത് ഗോത്ര മേഖലയെ ബാധിക്കാത്ത രീതിയിലാണ് ഇതിന്റെ വിഷയങ്ങൾ വന്നത്. അതോടൊപ്പം തന്നെ അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം ഈ സംസ്ഥാനങ്ങൾക്കും ഇത് ബാധകമല്ല. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഓരോരോ ഭാഗങ്ങൾ വിഭജിച്ചു കൊണ്ട് തന്നെ ഇത് വിശദീകരിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ കൂട്ടിക്കിണച്ചുകൊണ്ട് വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു രൂപം ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ള ഒരു വിഷയം ഇവിടെ നിലനിൽക്കുകയാണ്. തുല്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയമവ്യവസ്ഥ എന്ന് പറയുന്ന സമയത്ത് ഈക്വാലിറ്റി തീർച്ചയായിട്ടും എല്ലാ വിഭാഗത്തിലും എല്ലാ രാജ്യങ്ങൾക്കിടയിലും വേണമെന്നുള്ളതാണ്. ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകുക എന്ന് പറയുമ്പോൾ ചില രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തുക എന്നുള്ളത് ഉചിതപരമായിരിക്കുന്ന കാര്യമല്ല. അപ്പൊ ഈ വിഷയങ്ങൾ ഇപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം ഗുണം ചെയ്യും എന്ന രീതിയിലൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് വലിയ ചർച്ചകൾ വരുന്നുണ്ട്. അപ്പൊ ഇലക്ഷനോടനുബന്ധിച്ചൊന്നും ഇതിന്റെ നടപടിക്രമത്തിലേക്ക് കാര്യങ്ങളൊന്നും പോകുന്നില്ല. അവർ ചെയ്ത കാര്യം എന്ന് പറയാൻ പ്രത്യേകപരമായിരിക്കുന്ന പോർട്ടൽ സ്ഥാപിച്ചുകൊണ്ട് വെബ്സൈറ്റ് മുഖാന്തരം പൗരത്വം തെളിയിക്കാനുള്ള നടപടിക്രമത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ സംസ്ഥാന ഡിവൈഡ് ചെയ്യപ്പെട്ട സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകാത്ത രീതിയിൽ യഥാർത്ഥത്തിൽ ഇത്തരം പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ജില്ലാ ഭരണകൂടമാണ് അതിന്റെ ഏറ്റവും പ്രധാനപരമായിരിക്കുന്ന കക്ഷിയായിട്ട് വരുന്നത്. ആ ഭരണകൂടം തന്നെയാണോ ഈ ഘട്ടത്തിൽ വരിക എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ പോർട്ടൽ സ്ഥാപിച്ചുകൊണ്ട് ഏതൊരു പൗരന്മാർക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അതിൽ അപേക്ഷ നൽകാം, അതിൽ നമ്മുടെ രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഉണ്ടാവും, ചെയ്യേണ്ട കാര്യങ്ങൾ, അതിന്റെ തീയതികൾ, കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിലൂടെ വരും. അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ദ്രുതഗതിയിൽ ഇത് പാസാക്കി എന്നല്ലാതെ അത് നടപ്പിലാക്കാൻ ഒരുപക്ഷെ സാവകാശം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇലക്ഷനോടനുബന്ധിച്ചുകൊണ്ട് ഈ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഊന്നുന്ന സമയത്ത് ബി ജെ പിക്ക് എ സംബന്ധിച്ചിടത്തോളം തന്നെ രാഷ്ട്രീയപരമായ രീതിയിൽ പ്രവർത്തകന്മാർക്കിടയിലൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം പൗരത്വമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒരു ഭയപ്പാടുണ്ടാക്കുക എന്നതിനപ്പുറമായ രീതിയിൽ ഇത് 100% സാധ്യമാകുന്ന രൂപത്തിലേക്ക് എത്തുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമായിട്ടാണ് മനസ്സിലാകുന്നത്. ഇനി മുന്നോട്ടുള്ള നീക്കങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഏത് തരത്തിലാണ് എന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.